അസ്സലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എന്താണെന്നല്ലേ. അപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പം നിങ്ങൾക്ക് ഈ ഗ്രൈൻഡറിൽ എന്തിനാണ് ഇപ്പോൾ ഉപ്പിട്ടാട്ടണം എന്നുള്ളൊരു സംശയം ഉണ്ടാവും. അപ്പോൾ എന്തിനാണ് ഇപ്പോൾ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, ഇത് ഈ ഉപ്പിട്ടാട്ടം കണ്ടിട്ടില്ല. അപ്പോൾ ഉപ്പ് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആട്ടല്ല, നമുക്ക് ഈ ഒരു ഗ്രൈൻഡറിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് കണ്ടറിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. എന്താണ് നിങ്ങൾക്കിത് ഇട്ടിട്ട് ഇത് ആട്ടിയെടുത്താനുള്ള ഉപയോഗം എന്താണ്, എത്രത്തോളം വ്യത്യാസം വരുന്നുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇത് ഫുള്ളായിട്ട് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം കേട്ടോ. എൻ്റെ ഗ്രൈൻഡർ കണ്ടല്ലോ, അപ്പോൾ ഇത് ഒരു മിനിസം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ദിവസമായി ഞാൻ അരയ്ക്കുമ്പോൾ ഇത് അരിയൊന്നും അങ്ങനെ അരഞ്ഞു വരുന്നില്ല, നല്ല തരിതരിപ്പ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് എങ്ങനെ മുറിച്ച കൂട്ടാം എന്നുള്ളത് ഞാൻ ചിന്തിക്കുമ്പോഴാണ് എനിക്കിത് ഇങ്ങനൊരു അറിവ് കിട്ടിയത്. അപ്പം ഞാനത് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാം എന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ എൻ്റെ ഗ്രൈൻഡർ ഒരു 5 വർഷത്തോളമായിട്ടുണ്ടാവും ഞാനത് വാങ്ങിയിട്ട്. അപ്പോൾ അത് ഞാൻ ഇതുവരെ കടയിലൊന്നും കൊണ്ടുപോയി കൊടുത്തിട്ടൊന്നുമില്ല, അത് കേടായിട്ടൊന്നുമില്ല. ഇതുവരെ മുറിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് കടയിലൊന്നും കൊണ്ടുപോയി കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ കുഴവയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അതിൻ്റെ ആ തിരിപ്പൊക്കെ നല്ല മുറുക്കി എടുത്തിട്ട് കണ്ടോ, ഇത് നല്ലോണം മിനുസം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ ആട്ടിയിട്ട് ശരിയാവുന്നില്ലെങ്കിൽ കടയിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് മുന്നേ ഇങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഞാനിതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കല്ലുപ്പാണ് എടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് എടുക്കേണ്ടത് കേട്ടോ, പൊടി ഉപ്പൊന്നും എടുക്കരുത്. അപ്പോൾ കല്ലുപ്പ് കൊടുത്തിട്ട് ഏകദേശം ഞാൻ ഒരു കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത കല്ലുപ്പ് ഒരു വെള്ളം നനവ് കുറച്ച് കൂടുതലുള്ളതായിരുന്നു. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള എടുക്കുക. എൻ്റെ കയ്യിൽ ഞാൻ വാങ്ങിക്കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. കുഴപ്പമൊന്നുമില്ല, കുറച്ച് വെള്ളത്തിൻ്റെ അംശം കൂടുതലുണ്ടായില്ല എന്നുള്ളതാണ്. അപ്പം ഞാനത് ഇങ്ങനെ ഓണാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അരഞ്ഞിട്ടുണ്ട്. അരഞ്ഞ് നല്ലോണം പേസ്റ്റായിട്ട് വരുമൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെയാണ് വരിക. ഇത് ഇങ്ങനെ നമ്മൾ പൊടിയുപ്പ് ഉണ്ടാവുമല്ലോ, പൊടിയുപ്പിൻ്റെ ആ ഒരു പരുവത്തിലേ വരുള്ളൂ. പക്ഷെ അത്രയും ആയിട്ടില്ല. അപ്പോൾ അതൊന്നും കൂടി അരക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനിത് ഇതിലിട്ടിട്ട് ഇങ്ങനെ ആട്ടിയെടുക്കുന്നത്. ചില മിക്സിൻ്റെ അവസ്ഥയാണ് ചില ഗ്രൈൻഡറിന് വരിക. ചില മിക്സി ഉണ്ട് തേങ്ങ എത്ര അരച്ചാലും തേങ്ങ അറിയില്ല. അങ്ങനത്തെ തേങ്ങ അറിയാതെ നമ്മൾ കറിക്ക് ഒഴിക്കുമ്പോൾ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ഇതുപോലെ അരി ഉഴുന്നൊക്കെ അറിയാണ്ട് നമ്മൾ ദോശ ചുട്ടാലോ അല്ലെങ്കിൽ ഇഡ്ഡലി ചുട്ടാലോ ഒന്നും നേരാവില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനത് അരച്ചിട്ടുണ്ട്. ഞാൻ അരയാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ ഒന്നും കൂടെ നല്ലോണം അരയട്ടെ വേണ്ടിയിട്ട് അതിൻ്റെ സൈഡിലുള്ളതൊക്കെ നടുക്കൊക്കെ വെച്ച് കൊടുത്തിട്ട്, അത് വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ അതിങ്ങനെ അവിടെ തന്നെ കിടക്കല്ലേ ചെയ്യുള്ളൂ. അപ്പം ഞാനതൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നീക്കിയിട്ട് ഈ കല്ലിൻ്റെ ആ അരയണ ഭാഗത്തേക്ക് ആക്കി കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കി വെക്കട്ടെ. ഇത് അത്യാവശ്യം അരിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ അത് അങ്ങനെ അവിടെ തന്നെ കിടക്കുകയാണ്. അത് അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്. ഇത് നമ്മൾ വെള്ളം കൂട്ടി അരക്കാത്തതുകൊണ്ട് ഇത് അവിടെ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. ഇതിപ്പോൾ പൊടി ഉപ്പിൻ്റെ പരുവത്തിലായിട്ടുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ലോണം പേസ്റ്റ് ആവില്ല. അപ്പോൾ ഇത്രയൊക്കെ മതി. നമുക്കിനി ഇത് അതിൻ്റെ കല്ലിൻ്റെ ആ ഒരു മിനുസം പോയിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതിന് ഇനി ഇതൊക്കെ എടുത്തിട്ട് ഈ കല്ലൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പം ഞാനിത് കഴുകാതെയാണ് ഇതിൽ ഉപ്പിട്ടിട്ട് ആട്ടിയിട്ടുണ്ടായിരുന്നത്, കാരണം ഈ ഉപ്പിൻ്റെ എനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് എത്രത്തോളം അത് മൂർച്ച വന്നിട്ടുണ്ട് എന്നുള്ളത് അറിയില്ല. നമ്മൾ അരി അരച്ച് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇത് ഇങ്ങനെ കാണുമ്പോൾ ഒരു പരിപ്പ് തോന്നണമൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് അരി അരച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു അറിഞ്ഞത് എത്രത്തോളം ഉണ്ട്, നമ്മൾ ചെയ്തതിന് ഉപകാരം ഉണ്ടോ എന്നുള്ളത് അറിയണമെങ്കിൽ അരി അരച്ച് നോക്കണം. അപ്പം ഞാൻ നേരത്തെ അരി വെള്ളത്തിലിട്ട് രാവിലെ തന്നെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അരിയും ഉഴുന്നും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതൊന്ന് അരച്ച് നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഏകദേശം 3 നാഴിയാണല്ലോ, നാഴിക്കണക്കിനാണല്ലോ അരിയൊക്കെ എടുക്കുക. അപ്പോൾ ആ കൊണ്ടൊന്നും അറിയില്ല, എൻ്റെ കയ്യിലും ഉണ്ടോന്ന്. അപ്പോൾ ഞാൻ 3 നാഴി അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനിത് ഒരു ദിവസത്തിനല്ല കേട്ടോ, 3 ദിവസത്തിന്, ഏകദേശം 3-4 ദിവസത്തിനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്നിച്ച് അരച്ചിട്ട് ഞാനൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ദിവസം കുറേശ്ശെ എടുത്തിട്ട് എടുത്ത് ഉണ്ടാക്കുക ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ഇത് ഒരു ഇഡലിന് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കും, അതിൽ തന്നെ ദോശ ഉണ്ടാക്കും, ഒരേപോലെ തന്നെ ഉണ്ടാക്കും.
അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അരി എടുക്കുന്ന അളവ് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ഓരോരുത്തരുടെ ഇഷ്ടമായിരിക്കും എത്ര എടുക്കണം എന്നുള്ളതൊക്കെ. അപ്പം എനിക്കൊരു കയ്യിൻ്റെ കണക്കിനാണ്. അരി 3 നായി കറക്റ്റാണ്, പക്ഷേ ഉഴുന്ന് ഞാൻ എൻ്റെ ഒരു കയ്യിൻ്റെ കണക്കിനാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല എന്ന് എഴുതിയിട്ടാണ്, അപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവും എന്ന് എഴുതിയിട്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ നമ്മുടെ അരിയൊക്കെ അരിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ അരി ഗ്രൈൻഡറിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ അല്ലെങ്കിൽ അരി ഇങ്ങനെ സൈഡിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഗ്രൈൻഡർ ഉപയോഗിക്കുന്നവർക്ക് അറിയായിരിക്കും. ചില സമയത്ത് ഞാനും മറക്കാറുണ്ട് ഇതിങ്ങനെ ആക്കി കൊടുക്കാൻ. അപ്പം നമ്മൾ അരിയൊക്കെ അരച്ചെടുത്തിട്ട് ഞാനിത് രാവിലെ ഞാൻ ഫുള്ളായിട്ട് വീഡിയോ ഇങ്ങനെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ രാവിലെയാണ് ഇപ്പോൾ എടുത്ത് നോക്കുന്നത്. ഇപ്പം കണ്ടോ, ഞാൻ എടുത്തിട്ട് അരച്ച് വെച്ചിട്ട് ഞാനത് രാത്രി കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ അങ്ങനെ ആ ഗ്രൈൻഡറിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ഒന്ന് രാത്രി ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ സോഡാപ്പൊടി ഇടാറില്ല. ഞാൻ സോഡാപ്പൊടി നമുക്ക് അത്ര നല്ലതല്ല, അതുകൊണ്ട് തന്നെ ഞാനത് മാക്സിമം ഒഴിവാക്കലാണ്. പിന്നെ അപ്പത്തേക്ക് പ്രത്യേകിച്ചും ഞാൻ ഇടാറില്ല. എല്ലാവരും അപ്പത്തേക്ക് സോഡാപ്പൊടി ഇടാറുണ്ട്. മാക്സിമം ഞാനത് ഉപയോഗിക്കാതിരിക്കലാണ്. പിന്നെ പലഹാരങ്ങൾ അത് എണ്ണക്കടി ഉണ്ടാക്കുന്നതിൽക്കൊക്കെ ചിലപ്പോൾ കുറച്ചിടും, അതിൽക്ക് ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ദോശയും ഇഡ്ഡലി ഉണ്ടാക്കണമെങ്കിൽ ഞാൻ സോഡാപ്പൊടി ഉപയോഗിക്കാറില്ല. ഞാൻ ഇങ്ങനെ മാത്രമേ ചെയ്യാറുള്ളൂ. രാത്രി ഞാൻ ഇതുപോലെ കൂട്ടി വെച്ചിട്ട് ഇപ്പം നല്ല പൊങ്ങി വന്നിക്കും. ഞാൻ പ്ലാസ്റ്റിക് പാത്രത്തിലല്ല ഞാൻ മാവ് ഉണ്ടാക്കി വെക്കൽ. ഞാനൊരു സ്റ്റീൽ പാത്രം ഉണ്ട്, ഇതേപോലത്തെ വലിയൊരു പാത്രം. ഇതിലും കൂടെ കുറച്ച് വലിയൊരു പാത്രത്തിലാണ് ഞാൻ ആക്കി വെക്കൽ. പക്ഷെ പാത്രം ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇതിലാക്കി വെച്ചത്. അപ്പോൾ ഞാൻ ഗ്രൈൻഡറിൽ ആട്ടിക്കഴിഞ്ഞാൽ നല്ലോണം പൊങ്ങി വരും. നമ്മൾ മിക്സിയിലാട്ടുകയാണെങ്കിൽ ഇത്രത്തോളം പൊങ്ങില്ല. അപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ ഒരു അളവും കുറവായിരിക്കും. മിക്സിനെ അപേക്ഷിച്ച് ഗ്രൈൻഡറിൽ വെള്ളത്തിൻ്റെ അംശം കുറവായിരിക്കും. അപ്പോൾ അത് കുറച്ചും കൂടി തിക്കായിട്ടാണ് കിട്ടുക. അപ്പോൾ അതെന്തോ നല്ല പൊങ്ങി വരും. അത് മിക്സിയിലാട്ടുമ്പോൾ നമുക്ക് ഇത്രത്തോളം ഒരു പൊങ്ങി വരൽ കിട്ടൂല. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് സെറ്റ് മാവാക്കി എടുക്കണം. എന്തായാലും പുറത്ത് പോയിട്ടില്ല. അപ്പം ഞാനിത് അതൊക്കെ ഇളക്കി യോജിപ്പിച്ച് ശരിക്കും മാവ് പോലെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ആ പതയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് എനിക്കിപ്പോൾ ആവശ്യമുള്ളത്, ഇപ്പോൾ രാവിലെ ഞാൻ എടുക്കുന്നത്, അപ്പോൾ ഇപ്പോഴൊക്കെ ആവശ്യമുള്ളത് ഞാൻ കുറച്ച് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതും കൊണ്ട് ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ദോശ വേണമെങ്കിൽ ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ ഇതുണ്ടല്ലോ എല്ലാവരും ചില ആൾക്കാർ ഞാൻ ഇഡ്ഡലീൻ്റെ മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കുന്ന കണ്ടിട്ടില്ല. ഇഡ്ഡലീൻ്റെ മാവ് വേറെ അല്ലെങ്കിൽ ദോശൻ്റെ മാവ് വേറെ ആയിരിക്കും. പക്ഷെ ഞാൻ ഒന്ന് തന്നെയാണ് കേട്ടോ ചൂടൽ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. എനിക്ക് അങ്ങനെ ശരിയാവാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് ലാസ്റ്റ് മാവ് വരെയും ഇതൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ മിക്സിയിലൊക്കെ ആട്ടുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില സമയത്ത് ഈ ഒരു മാവ് നമ്മൾ ഫസ്റ്റ് ദിവസം എടുക്കുമ്പോഴേ നന്നായിട്ട് വരുള്ളൂ, നല്ല പൊങ്ങി വരുള്ളൂ. അല്ലാണ്ട് ആ മാവിനെ അതിൻ്റെ ലാസ്റ്റൊക്കെ എടുക്കുമ്പോൾ, അപ്പം ഞാൻ 3 ദിവസം കഴിഞ്ഞിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അട പോലെ ആയിട്ടുണ്ടാവും, നല്ല ബലത്തിൽ. അത് അപ്പം തോന്നില്ല, പിന്നെ തിന്നാനും തോന്നില്ല. അപ്പം നല്ല ഈ ദോശ എന്നൊക്കെ പറയാം നല്ല സോഫ്റ്റായിട്ട്, അപ്പം പറഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട്. ദോശ പിന്നെ ഞാൻ ഒന്നും കൂടെ മുരിഞ്ഞിട്ട് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ ദോശ ഉണ്ടാക്കുമ്പോൾ ഫാസിക്ക് വേറെയും ഫാബിയാന് വേറെയാണ് ഉണ്ടാക്കൽ. ഫാസിയാക്ക് പിന്നെ നേരം വിളിക്കുമ്പോൾ പൊതുവേ ഇങ്ങനത്തെ പലഹാരങ്ങളോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ആൾക്ക് ആ സമയത്ത് കഞ്ഞിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതാണ് നല്ലത്. കഞ്ഞിയാണ് കുടിക്കുക, ചൂട് കൊടുക്കുന്ന കഞ്ഞി കുടിക്കാനാണ് ഇഷ്ടം. ഫാബിയാനാണെങ്കിൽ പിന്നെ ദോശയൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്തായാലും മാവ് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ആ വെള്ളം ഞാൻ ഒഴിച്ചത് ഞാൻ ഇന്നലെ ഗ്രൈൻഡർ ആട്ടി വെച്ചപ്പോൾ അതിൻ്റെ ഒരു മാവൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഗ്രൈൻഡറിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതൊക്കെ തുടച്ചെടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നീട്ടിയെടുത്തിട്ട് രാവിലേക്ക് ഞാൻ വെള്ളമാക്കി എടുത്തിട്ട് അതിൻ്റെ ആ തെളി ഊറ്റി കളഞ്ഞിട്ട് അതിൻ്റെ മാവാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ കണ്ടോ, നമ്മൾ ഇഡ്ഡലി ഇതാക്കണം. ഞാനത് ഒഴിക്കണമെന്ന് ഞാൻ കാണിച്ചില്ല, എല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ ഞാൻ ആ മാവിൻ്റെ ആ ഒരു ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പം ഞാനിതാ ഇഡ്ഡലി ഒഴിച്ചിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടോ, വെന്തിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ നമുക്ക് എന്തെങ്കിലും വെച്ച് കുത്തി നോക്കുമല്ലോ. ഞാനൊരു പപ്പടക്കോല് കൊണ്ടാണ് കുത്തി നോക്കൽ. അപ്പോൾ വെന്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ ഗ്രൈൻഡർ ഉള്ളവർ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇതുപോലെ എല്ലാവരും അല്ല, ഈ ഗ്രൈൻഡറിലെ മൂർച്ച പോയവർ ഇങ്ങനെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് മിക്സിൻ്റെ ജാറ് മൂർച്ച കമ്മിയാന്ന് പറഞ്ഞിട്ട് അതിൽ ഉപ്പിട്ടും കണ്ട് ആട്ടാൻ നിൽക്കരുത് കേട്ടോ. പിന്നെ മിക്സി കടന്നിട്ട് എന്നെ പറയരുത്. നമ്മുടെ ഇഡ്ഡലി ഇതാ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് കണ്ടോ, അത്ര നല്ല സോഫ്റ്റാണ് ഇഡ്ഡലി. ഞാനൊരു സോഡാപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കാതെ തന്നെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിയത് നല്ല വേവായിട്ട് വരുമ്പോൾ ചില ഇഡ്ഡലി ഇങ്ങനെ പൊട്ടിയിട്ട് വരും. കണ്ടോ, അത് നല്ല സോഫ്റ്റാണ്. നിങ്ങൾ പിച്ചി നോക്കുമ്പോൾ ഞാൻ കണ്ടോ, ഇതിൻ്റെ ഉള്ളൊന്ന് കണ്ടു നോക്ക്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് ഈ എണ്ണമയം എന്ന് പറയുമ്പോൾ ഞാൻ ആ തട്ടിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ അന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത മാവാണ്. അപ്പോൾ ഞാൻ ഇളക്കി നോക്കിയപ്പോഴാണ് ഓർമ്മ, അത് വീഡിയോ എടുത്തിട്ടില്ലല്ലോ ഒന്ന്. അപ്പോൾ ഇന്നലത്തെ മാതിരി തന്നെ നല്ല പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പം ഞാൻ അതൊന്ന് എടുത്തിട്ട് ദോശ പരുവത്തിലാക്കിയിട്ട് ദോശയ്ക്ക് ഒഴിക്കാൻ പാകത്തിന് ഒരു ലൂസിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദോശ ഇട്ടിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ ഇത് ഒഴിക്കുമ്പോൾ തന്നെ കണ്ടോ നല്ല ആ ഒരു എന്താ പറയുക, ആ ഒരു പൊള്ള ഇങ്ങനെ വന്നിട്ട്. ഇതിൻ്റെ തട്ട് നോക്കണ്ട, അത് ഈ വലിയ പാനായതുകൊണ്ട് ഇത് ബിരിയാണി ചെമ്പിൻ്റെ മൂടിയാണ് എടുത്തിട്ട് മൂടി വെച്ചിട്ടുള്ളത്. ദോശക്കാണെങ്കിൽ മൂടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനത് എനിക്കിത് അപ്പം പോലെ എടുക്കാനാണ്, ഞാൻ അപ്പത്തിനല്ല നമ്മൾ മൂടി വെക്കുക. അപ്പം ഞാൻ അപ്പത്തിന് വേണ്ടിയിട്ടാണ് എടുത്ത് മൂടി വെച്ചത്. ഇനി ദോശക്ക് കുഴപ്പമൊന്നുമില്ല, അത് ഇങ്ങനെ എടുത്ത് മറിച്ചിട്ടാൽ മതി, മൂടി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് സോഫ്റ്റായിട്ടുള്ളത് കിട്ടുമ്പോഴാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സോഫ്റ്റായിട്ടുള്ള അപ്പം. അപ്പോൾ അത് ഞാനിങ്ങനെ മുറിച്ച്, ഞാൻ അതന്നെ ഒറ്റടി എല്ലാ മാവിലും ഇതാവുണ്ടോ. അപ്പോൾ അടിയത്തത് ഞാൻ ദോശ പോലെ മറിച്ചിട്ട് എടുത്തതാണ്. ഈ ദോശയ്ക്ക് പ്രത്യേകം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആവശ്യമുള്ളവർ ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, എനിക്ക് അതിൻ്റെ ആ മണം എനിക്കിഷ്ടമല്ല, ഉലുവൻ്റെ മണം എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഞാൻ അതിൽ മാവിൽ ഞാൻ ഉലുവ ഇടാറില്ല. ദോശയ്ക്ക് നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ദോശയ്ക്ക് ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. അപ്പോൾ ഉലുവൻ്റെ ഒരു സ്മെല്ല് നമ്മൾ നല്ല ഉണ്ടാവും ആ ഒരു ദോശയിൽ. അപ്പോൾ ദോശയ്ക്ക് ആവശ്യമുള്ളവർ ദോശ മാത്രമാണ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അത് ഇഡ്ഡലിക്ക് പറ്റൂല. അപ്പോൾ ആ ഒരു ഇതിൻ്റെ മണം പറ്റൂല. ഇതിപ്പോൾ കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഏറ്റവും ലാസ്റ്റ് മൂന്നാമത്തെ ദിവസം ഞാൻ അതിൻ്റെ ഏറ്റവും അടിയത്തെ മാവ് എടുത്തിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലിയും വേണമെങ്കിൽ ചൂടാം. ഞാനത് എന്നും ഇഡ്ഡലിയും ദോശ ഒരേതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇഡ്ഡലി എപ്പോഴും ചൂടാറില്ല, ഞാൻ ഇടയ്ക്കേ ചൂടാറുള്ളൂ. അപ്പോൾ ഞാൻ ഇത് ദോശ ചൂടുകയാണ്. അപ്പോൾ ദോശക്ക് ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം നമ്മൾ മാവ് അരി വെള്ളത്തിലിടുമ്പോൾ ഇത്തിരി ഉഴുന്നും അതുപോലെ ഉലുവ ഇടുകയാണെങ്കിൽ ആ ഉലുവൻ്റെ മണം ഇഡ്ഡലിക്ക് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഉലുവ ഇടാത്തത്. പിന്നെ എനിക്ക് പൊതുവേ ഉലുവൻ്റെ മണം ഇവിടെ കുട്ടികൾക്കും ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ കണ്ടത് ഇങ്ങനെ എടുക്കണമെങ്കിൽ നല്ല മുരിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ദോശ പോലെ ആവും, പക്ഷെ ആ ഒരു ഉലുവൻ്റെ മണമില്ല എന്നുള്ളൂ. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതെങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഏറ്റവും അടിയത്തെ മാവാണ്. ചില ദിവസം ഞാൻ ഇപ്പോൾ മിക്സിയിലാട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും അടിയത്തെ മാവ് ഞാൻ പറയില്ല ഇതുപോലെ കിട്ടില്ല, നല്ല അട പോലെ ആയിരിക്കും കിട്ടുക മിക്സിയിലാട്ടുന്ന സമയത്ത്. പക്ഷെ നമ്മൾ ഗ്രൈൻഡറിലാട്ടുമ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെ നല്ലോണം പേസ്റ്റ് അരഞ്ഞിട്ടുണ്ടല്ലോ, ഞാനിപ്പോൾ ആ ഉപ്പിട്ടിട്ട് ആട്ടിയതുകൊണ്ട് നല്ലോണം അരഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആ പരിപ്പൊക്കെ വന്നിട്ടുണ്ട്, മിനുസൊക്കെ പോയിട്ട്. അപ്പം ഞാൻ 3 ദിവസം ഞാൻ ഇതുപോലെ ചുട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് ഇപ്പോൾ ചട്നി കൂടിയിട്ടാണ് ഇപ്പോൾ ഇത് ഫാസ്റ്റാക്കാണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. അതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ആ സ്പോട്ടിൽ ഇങ്ങനെ ചുട്ട് കൊടുക്കായിരിക്കും. ഞാൻ ചുട്ട് വെക്കാറില്ല. ദോശ ആണെങ്കിൽ ഇഡ്ഡലി കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കും, പക്ഷെ അതല്ലാതെ ദോശ അപ്പമൊക്കെ ചുടുന്ന സമയമാണെങ്കിൽ ഞാനത് അപ്പോഴേക്കപ്പം അവർ പ്ലേറ്റും കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ചുട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.